ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടുത്തെ അൺലോഡിങ് കഴിഞ്ഞു. നമ്മളിക്കിഞ്ഞ് സാവധാനം വന്നിട്ട് ഈ മലയിറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിത് വണ്ടി വന്നിട്ട് സൈഡ് ഒതുക്കിയിട്ടേക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായ വയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മുടെ നാട്ടിലെ ചായ. എനിക്ക് ഇവിടുത്തെ കാപ്പിനേക്കാളും താല്പര്യം നാട്ടിലെ ചായ. അപ്പോൾ ഇതുപോലെയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും നല്ല ഉയ്യുള്ള സ്ഥലത്ത് കൊണ്ട് ഒതുക്കിയിട്ട് ഒരു ചായ വെച്ച് കുടിച്ചിട്ട് ഇനിയിപ്പോൾ അതിനെ ഇവിടെ നിന്ന് കമ്പനിയിലേക്ക് വിളിച്ചിട്ട് അടുത്ത പരിപാടി. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ റുട്ടീൻസ്. തിരക്കില്ലാത്ത സമയത്ത് കേട്ടോ. ചില സമയത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള സമയത്തായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധനം അവോയ്ഡ് ചെയ്യേണ്ടി വരും. വേറെ സമയത്തേക്ക് മാറ്റി വയ്ക്കേണ്ടി വരും. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ചായയുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞു. നമുക്കപ്പോൾ ഇനി സാവധാനം ഇവിടെ അങ്ങനെ നീങ്ങാം. പരിപാടികൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നേ ലോഡ് വരുള്ളൂ. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച കാലത്ത് ഇറക്കേണ്ട ലോഡായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച അതിൻ്റെ പേരിൽ ഉച്ച വരെ ഈ കമ്പനി തുറക്കുള്ളൂ. അപ്പോൾ കാലത്ത് തന്നെ ഞാനിതിൻ്റെ ഓണറെ വിളിച്ചിട്ട് പുള്ളിയുടെ ഞാൻ പറഞ്ഞു, നമ്മളപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്തിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രീ ഓൺ ചെയ്തിട്ടേക്കാം. ഫ്രീ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലുള്ള ഒരാൾക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയും ഇന്നമാതിരി കാര്യമുണ്ട്, രാത്രി സംഭവം ഓൺ ചെയ്ത് തരാൻ പറ്റില്ല, അതുകൊണ്ട് ഓഫ് ചെയ്തിടുന്നു. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ, ഇത് ചെറിയ എംപ്രസ്, വലിയ കമ്പനിയല്ല, ഹോൾസെയിൽ ഡീലറാണെങ്കിലും വലിയ കമ്പനിയല്ല അത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. നമ്മൾ ഓഫ് ചെയ്തിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാണെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവർ പറഞ്ഞ് നമ്പർ തന്നിട്ട് സംഭവം ഇറക്കി കമ്പനിക്ക് വിളിച്ചപ്പോഴാണ് കമ്പനി പറഞ്ഞു കഴിഞ്ഞ് തിങ്കളാഴ്ചക്ക് തിരിച്ചുള്ള ലോഡ് അറേഞ്ച് ചെയ്തേക്കണേന്ന്. കാരണം നാളെ ഞായറാഴ്ച. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്താണ്, ഏകദേശം അധികം ദൂരമൊന്നുമില്ല ലോഡ് കയറ്റാനായിട്ട്. ഇത് തന്നെയാണ് ഉരുളക്കിഴങ്ങ് തന്നെയാണ്, പത്താത്താന്ന് പറയും, ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഇത് ലോഡ് കയറ്റിയിട്ട് ഇന്ന് കൊണ്ടുവന്ന, അതായത് എവിടെ നിന്നാണ് നമ്മൾ ലോഡ് കയറ്റിയത് ഈ പറഞ്ഞ സ്ഥലത്തേക്കാണ് നാളെ ഇവിടെ നിന്ന് 100 കിലോമീറ്റർ അടുത്തുനിന്നുള്ള സ്ഥലത്ത് നിന്നാണ് ലോഡ് കയറ്റിയിട്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ അങ്ങനെയാണ്. അത് നമ്മളിനി അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട്, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നമ്മളപ്പോൾ അവിടെ പോയിട്ട് 24 മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ നിൽക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മല അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി അവിടെ ഒതുക്കിയതിന് ശേഷം നാളെ വണ്ടി എടുത്തിട്ട് അവിടേക്ക് പോകും. അപ്പം ഗുണം തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂർ റെസ്റ്റ് എടുക്കണ്ട, വണ്ടി അനങ്ങിന്നാവുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ പ്ലാൻ ചെയ്തതാണ്. ഇവരിവിടെ എത്തിയിട്ടുള്ളൂ. ആൾക്കാരൊക്കെ നടക്കാനിറങ്ങണ കണ്ട. ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെയൊക്കെ തന്നെയാവും. അപ്പൊ നമ്മൾ തിരിച്ച് സാവധാനം കേറിയ മല വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് സാധാരണഗതിയിൽ വരുമ്പോൾ, കാരണം ഇത്ര വളവുകളും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് മുകളിലിരിക്കുന്ന പത്താത്ത, അതായത് ഉരുളക്കിഴങ്ങ് താഴത്താണ് വരാറെന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം വലിയ കംപ്ലൈൻസ് ഒന്നും കണ്ടില്ല. വളവുകളൊക്കെ അത്യാവശ്യം നോക്കി കണ്ട് മുളച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സാധാരണ ഇതിൽ ഉണ്ടാവില്ല.
സഡൻ ബ്രേക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാം ഏറ്റവും കൂടുതലായിട്ട്. ആൾക്കാർ വളച്ചു പറഞ്ഞാട്ടോ അവിടുന്ന്. ഏതൊരു വണ്ടി, അതിപ്പോ നമ്മൾ ചെറുപ്പത്തിലെ ബൈക്ക് ഓടിക്കുമ്പോഴും ഇന്നത്തെ മാതിരി നാട്ടില് അന്നൊന്നും ഇത്രയ്ക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങിയത് കുറച്ച് നാളായിട്ടുള്ളൂ. അന്നൊക്കെ നമ്മൾ ഹെൽമെറ്റ് ഒക്കെ വെക്കുന്നത് സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്. ഇന്ന് പിള്ളേര് പിന്നെ മുടിയൊക്കെ വളർത്തി അവിടെ ആർക്കും താല്പര്യമില്ല ഈ സാധനം വെക്കാനായിട്ട്. നമ്മളപ്പോൾ വളവ് വളയാൻ നേരത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു വണ്ടി മുമ്പിലാണ്. ലോഡ് കൊണ്ടുപോകുമ്പോഴുള്ള സ്പീഡായിരിക്കില്ല നമ്മൾ ലോഡ് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുക. കാരണം ഇപ്പം എപ്പോഴും എപ്പോൾ ചവിട്ടിയാലും വണ്ടി കിട്ടും. നമ്മുടെ നാട്ടിൽ ഹോൺ അടിക്കുന്ന മാതിരി ഇവിടെ ഹോൺ അടിക്കൽ പരിപാടിയില്ല. അത്രയ്ക്ക് എമർജൻസി ഉണ്ടെങ്കിൽ അടിക്കുന്നു മാത്രം. ഇവിടെ അടിച്ചു എന്ന് പറഞ്ഞ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെങ്കിലും അത്യാവശ്യം വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അടിക്കേണ്ട ആവശ്യകത വരുന്നില്ല. സാവധാനമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ എൻജോയ് ചെയ്ത് പോവാം, കാഴ്ചകളൊക്കെ. പിന്നെ ട്രെയിലർ ആയതുകൊണ്ട് നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂ ആയിരിക്കും. അതായത് ഒരു കാറിൽ ഇരിക്കുന്നേക്കാളും കൂടുതൽ കാഴ്ചകൾ കിട്ടും ഇവിടുന്ന്. അപ്പം അതൊക്കെ കണ്ടുപോകണമെങ്കിൽ ഒരു സുഖം. നമ്മള് ഊട്ടിയിലൊക്കെ പോവില്ലേ, അതുപോലത്തെ ഒരു വ്യൂസ് ഒക്കെയാണ് ഇവിടെ. ഇനി ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഇനി ഈ മല താഴത്തേക്ക് ഇറങ്ങണം. വണ്ടികളൊക്കെ വളരെ റയറാഞ്ഞ്.
മേശ കസേരയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണത്. അവിടെ അവരും 2 വീട്ടുകാരും മാത്രമേ ഉള്ളൂ. ഈ വീട്ടുകാർ മുഴുവൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അതിനായിരിക്കും. ചെറിയ ഭംഗിയൊന്നല്ല ഇവിടെ നിന്ന് താഴ്ത്തിക്ക്. Bañas de arriba. കാലാവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഇനി സൂക്ഷിക്കേണ്ടത് അവന്മാരെയാണ്, സൈക്ലിസ്റ്റുകളെ. കാണാൻ പറ്റില്ല. ഇതാണ് നമ്മൾ പറയുന്ന ഈ സ്കിയർ ചെയ്യുന്ന സ്ഥലം. മഞ്ഞുമല പോലെ പറയുന്നത് ആ വലത്തെ സൈഡിൽ കാണുന്നത് എസ്താസിയം. ഇതാണ് ഈ പറഞ്ഞ സ്ഥലം. അവിടെ ചെറിയൊരു ഇതുണ്ട്, എസ്താസിയം ദി സ്കി. വലത്തെ സൈഡിൽ കാണുന്നതായിരുന്നു അതിൻ്റെ സംഭവങ്ങളൊക്കെ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ 24 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയിരുന്നു. ഇപ്പോഴേ അത് 18 ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് മാറിയിട്ടുണ്ട്. തണുപ്പായി ഇവിടെ. നമുക്കപ്പോൾ ഇവിടെ നിന്ന് അധികം നീങ്ങാണ്ട് വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ചാച്ചാനുള്ള പരിപാടികൾ നോക്കാം കുറച്ചും കൂടെ അവിടെ കഴിഞ്ഞിട്ട്.
നല്ലൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി അവിടെ ഒതുക്കാം. ഇനി പോണത് മണ്ടത്തരാ. കുറെ നേരം കൂടിയിട്ട് ഒരു ഡ്രൈവറെ കണ്ടത് അവനും ഹാപ്പി നമ്മളും ഹാപ്പി. ഇവിടെയാണ് നമ്മൾ കിടന്നുവെച്ചാൽ ഇനി നമുക്ക് പോകുന്ന വഴി എവിടെയും കിടക്കാൻ പറ്റുമോ നോക്കാം. ഇതൊക്കെയാണ് മലകൾ ഇറങ്ങുന്ന യാത്ര. ഇത് നല്ല സ്ഥലമാണ്. ഇവിടെയാകുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റുണ്ട്. നമുക്കപ്പോൾ ഇവിടെ സെറ്റിലാവാം ഇന്ന് രാത്രി. എന്നിട്ട് നാളെ കാലത്ത് ഇതിൻ്റെ അപ്പുറത്തായിട്ട് താഴത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.